ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് തയ്യാറാക്കാൻ പോകുന്ന റെസിപ്പി കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഐറ്റം ആണ്. ചോക്കോസ് മിൽക്ക് ഷേക്ക് ആണ്. ചോക്കോസ് നമ്മൾ എല്ലാവരും വീട്ടിൽ വാങ്ങിക്കുന്ന ഒരു സാധനമാണ്. ഇത് നമ്മൾ കാച്ചിയ പാലിൽ ഇട്ട് കുട്ടികൾക്ക് കൊടുക്കാറുള്ളതാണ്. പക്ഷെങ്കിൽ ഞാൻ ചോക്കോസ് വീട്ടിൽ വാങ്ങിക്കുന്ന സമയത്ത് ഒരു മിൽക്ക് ഷേക്ക് രൂപത്തിലാണ് കൊടുക്കാറുള്ളത്. അപ്പോൾ ആ ഒരു റെസിപ്പിയാണ് ഞാനിന്ന് നിങ്ങൾക്കായിട്ട് പരിചയപ്പെടുത്തി തരുന്നത്. ഇതിനായിട്ട് നമുക്ക് എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്ന് നോക്കാം. ചോക്കോസ് എടുത്തിട്ടുണ്ട്, പാൽ എടുത്തിട്ടുണ്ട്, ഡേറ്റ്സ് എടുത്തിട്ടുണ്ട്, കാഷ്യൂനട്ട് ഉണ്ട്. അതിനൊപ്പം തന്നെ ഞാനൊരു ഞാലിപ്പൂവൻ പഴവും എടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഈ ഒരു മിൽക്ക് ഷേക്കിന് ഷുഗർ ആഡ് ചെയ്യുന്നില്ല, കാരണം ചോക്കോസിൽ ഓൾറെഡി മധുരം ഉണ്ട്. അതിനൊപ്പം തന്നെ നമ്മൾ ഡേറ്റ്സും എടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഞാൻ ഷുഗർ ചേർക്കാറില്ല. പിന്നെ പാല് ഞാനൊന്ന് കാച്ചി തണുപ്പിച്ച് ഫ്രിഡ്ജിൽ വെച്ച് ചെറിയ രീതിയിലൊന്ന് ഐസ് ആക്കിയിട്ടുണ്ട്. ഒരു തണുപ്പിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്തത്. തണുപ്പ് ഉപയോഗിക്കേണ്ടാത്തവർക്ക് പാല് കാച്ചിയെടുത്താൽ മാത്രം മതിയാവും. അപ്പോൾ ഇനി നമുക്ക് ഇതെല്ലാം കൂടെ മിക്സിയുടെ ജാറിലേക്ക് ഇട്ടതിന് ശേഷം ഇതൊന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഞാനിവിടെ പാൽ അധികം ചേർത്ത് കൊടുക്കാറില്ല അരയ്ക്കുന്ന സമയത്ത്, കാരണം കാഷ്യൂനട്ടും ഡേറ്റ്സും ഒക്കെ നന്നായിട്ടൊന്ന് അരഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ് പാൽ അധികം ചേർക്കാത്തത്. നമുക്കിതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്കിപ്പോൾ ഇത് അടിച്ചു കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് ബാക്കി പാലും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഈ കുട്ടികൾക്ക് കൊടുക്കേണ്ടതായതുകൊണ്ടാണ് നമ്മൾ നന്നായിട്ട് ഇത് അരച്ചെടുക്കുന്നത്. ചിലർ ഇത് നന്നായിട്ട് അരഞ്ഞു കിട്ടിയിട്ടില്ലെങ്കിൽ തരിതരിപ്പുണ്ടെങ്കിൽ കുടിക്കാൻ മടിക്കും. അപ്പൊ നമുക്ക് ഒന്നുകൂടി ഇത് അടിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ നമ്മുടെ ചോക്കോസ് മിൽക്ക് ഷേക്ക് ഇവിടെ റെഡി ആയിരിക്കുകയാണ്. ഇനി നമുക്കിതൊരു ഗ്ലാസ്സിലേക്ക് മാറ്റാം. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം ആണ്. നമുക്ക് വേണമെങ്കിൽ ഇതിന്റെ മുകൾ ഭാഗത്തായിട്ട് ചോക്കോസ് പൊടിച്ചത് ചേർക്കാം, അല്ലെങ്കിൽ കാഷ്യൂനട്ട്, ബദാം അങ്ങനെയൊക്കെ ചേർക്കാം. ഞാനിപ്പോൾ ഇവിടെ 2-3 ചോക്കോസ് മാത്രം ഒന്ന് പൊടിച്ച് ചേർക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഈ ഒരു റെസിപ്പി വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെടും. എല്ലാവരും തയ്യാറാക്കി നോക്കുക, അഭിപ്രായങ്ങൾ അറിയിക്കുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.